വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും അറിയാവുന്ന കോട്ടയം ജില്ലയിലെ ചെറുവള്ളി എസ്റ്റേറ്റിനുള്ളിലെ ഒരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയുള്ള ഒരു സൈക്കിൾ യാത്രയാണിത്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് അഞ്ചുകുഴി എന്ന് പറഞ്ഞൊരു വെള്ളച്ചാട്ടമാണ്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഏതാണ്ട് 13 കിലോമീറ്റർ ദൂരമാണ് ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ളത്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ചേനപ്പാടിയിൽ നിന്ന് എരുമേലി എത്തുന്നതിന് മുന്നേ ആണ് ഈ ഒരു വെള്ളച്ചാട്ടം. അഞ്ചുകുഴി വെള്ളച്ചാട്ടവും പഞ്ചതീർത്ഥ പരാശക്തി അമ്പലവും കാണാം ഇവിടെ. എരുമേലിയിൽ നിന്നും ഏതാണ്ട് 3 കിലോമീറ്റർ ചെറുവള്ളി എസ്റ്റേറ്റിനുള്ളിലാണ് അധികമാരും അറിയപ്പെടാത്ത ഈ ഒരു വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി ഈ വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡിൽ കൂടി ഒരു നടപ്പാതയുണ്ട്. ആ നടപ്പാതയിൽ കൂടി പോകുമ്പോഴത്തേക്കും ഈ വെള്ളച്ചാട്ടം കുറച്ചും കൂടെ നല്ല രീതിയിൽ കാണാൻ പറ്റും. ഒട്ടേറെ ആളുകൾ കണ്ടും കേട്ടും ഈ അമ്പലവും ഈ ഒരു വെള്ളച്ചാട്ടവും കാണാൻ വേണ്ടി ഇവിടെ എത്താറുണ്ട്. നല്ല വൃത്തിയുള്ള, മാലിന്യമൊട്ടുമില്ലാതെ ശുദ്ധമായ തെളിഞ്ഞ വെള്ളവുമാണുള്ളത്.